അപ്പൊ പിന്നെ ഇനിയിപ്പം പാലക്കാട് അമ്പലച്ചേച്ചി എത്ര വിളിക്കില്ല. വേറൊരു പാട്ട് പാടിക്കേ. ചന്തു 28 നടപ്പാണ്. നടപ്പ് പേര് വിളിച്ചാൽ മതി. ഓക്കെ. കൃഷ്ണ ബ്രോ. ഏത് കളിവീടുറങ്ങിയല്ലോ അറിയാവോ പാട്ടാണ്? ചേട്ടാ? പാട്ടായിട്ട് വരുന്നില്ലല്ലോ. ഏതാണ്? കളിവീടുറങ്ങിയല്ലോ അറിയാം. നോക്കാലോ. പിള്ളേർ ഉറങ്ങി സൂരജ് ചേട്ടാ, പിള്ളേർ ഉറങ്ങി. ഞാൻ വെറുതെ ടുഗദർ അങ്ങിട്ടു. ദേശാടനം എന്ന മൂവിയിലെ പാട്ടാണ് അല്ലേ? അതെ. കഥയൊന്നു കേട്ടാലേ പഠിക്ക. ആ വരി എനിക്ക് ഇഷ്ടം. കളിവീടുറങ്ങിയല്ലോ. നോക്കട്ടെ. ഇന്ന് ഞാൻ ഇവിടെ കേറും. ഒരു 5 മിനിറ്റ് ആണോ? നമ്മൾ സന്തോഷമായിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് ബുക്കിംഗ് ആയി കേട്ടോ. ആരാണ്? നമ്മുടെ എബി ബ്രോ. എബി ജോസഫ്. എബി വിനീതല്ലേ? ആ എബി അല്ലേ? വിനീത് ശ്രീനിവാസ് ഇത് വേറെ അല്ലയോ? അതെ. അതെ. അപ്പൊ നമ്മളെ അറിയാം. നമ്മളെ അറിയാമോ? അപ്പൊ കളിവീട് ഇറങ്ങിയല്ലോ എന്ന ഗാനത്തിലേക്ക് കിടക്കുന്നു. അനില പറഞ്ഞ വരി അവിടെ തൊട്ട് തുടങ്ങും. താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നും നൽകിയാലേ ഉണരാറുള്ളൂ, കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എന്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ. കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാന് ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെന്റെ അടങ്ങാത്ത ജന്മദുഃഖം. നല്ലൊരു പാട്ടാണ്. ദേശാടനം എന്ന മൂവി. അപ്പോൾ ആ പാട്ട് അങ്ങനെ പോയിരിക്കുന്നു. എന്തോ സൂപ്പർ. ദൈവത്തെ ഓർത്ത് ഇനി പാടരുത്, റിക്വസ്റ്റ് ആണ്. നിങ്ങളെ പാടി ഒരു വഴിയിലാക്കുക എന്നുള്ളതാണ് ഇന്ന് എന്റെ ദൗത്യം. അത് ഞാൻ നിറവേറ്റിട്ട് ഇവിടുന്ന് പോകൂ. കുമ്പളി ഇറങ്ങിപ്പോ മോളെ. പിന്നെ വേറെ ആരും ഇല്ലേ അവിടെ? ഇല്ല, ഞാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എന്റെ പേഴ്സണൽ സ്ഥലമാണ്. അതായത് കാണിക്കാം. ഞങ്ങളുടെ മെസ്സുകളാണ്. പാട്ട് കേട്ടിട്ട് ഓടിയതാണോ? ഇല്ല, ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. എല്ലാരും കഴിച്ചിട്ട് പോയി. ഇവിടെ ഒന്നും ആരുമില്ല. റൂമിൽ ഒരാളുടെ ഉണ്ടാവും. അപ്പൊ പിന്നെ അവർക്ക് ഡിസ്റ്റർബ് ആണ്ടെന്ന് വിചാരിച്ച് ഞാൻ. എബി നമ്മളെ അറിയോ? എബി ഞാൻ പോകുക, ഇങ്ങനെ സമ്മതിക്കില്ല. മിണ്ടാതെ അവിടെ അടങ്ങിയിരുന്നോ? അതെ. അപ്പൊ എബിക്ക് നമുക്ക് അവസരം കൊടുക്കില്ലേ? അടുത്ത ഏത് പാട്ടാണ്? ഒറ്റക്കമ്പി നാദം മാത്രം മോളും വീണാഗാനം ഞാൻ. അത് കഴിഞ്ഞിട്ട് അത് പാടി മെല്ലെ മുഖപടം നല്ല പാട്ടല്ലേ? എന്റെ ഫേവറേറ്റ് ആണോ? എന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു